ആഖ്യാതാനി പതിത്യാനി ധർമ്മശാസ്ത്രാണി യാന്യുത യാനി വേദവിധാം ശ്രേഷ്ഠോ ഭഗവാൻ ബാദരായണഃ അന്യേ ച മുനയഃ സൂത പരാവരവിദോ വിദുഃ വേദത്വം സൗമ്യ തത്സർവം തത്വദസ്തനുഗ്രഹാത് ബ്രൂയു സ്നിഗ്ധസ്യ ശിക്ഷസ്യ ഗുരുവോ ഗുഹ്യമപ്യുത തത്ര തത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാം. ഹരേ കൃഷ്ണ, പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. നിഗമകൽപ്പതരോർഗളിതം ഫലം ശുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഭാഗവതം ക്ലാസ് ഇന്ന് അധ്യായം 2, ഒന്നാമത്തെ സ്കന്ധം, 2-ാമത്തെ അധ്യായം 6-ാമത്തെ ശ്ലോകത്തിലാണ് അല്ലെ നമ്മള്, അല്ലെ? ആണ്. അപ്പൊ ഇന്നലെ 5-ാമത്തെ ശ്ലോകം നമ്മൾ കണ്ടു. 5-ാമത്തെ ശ്ലോകത്തില് എന്താ പറഞ്ഞത്? കൃഷ്ണ സംബന്ധമായിട്ടുള്ള ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട നല്ല ഉത്തമ അന്വേഷണങ്ങൾ ചോദിച്ചു. അതുകൊണ്ട് സൂതഗോസ്വാമിക്ക് എന്താണ് തോന്നിയത്? സൂതഗോസ്വാമിക്ക് ഇഷ്ടായി അല്ലെ? നമ്മൾ കണ്ടത് അങ്ങനെയാണ് അന്വേഷണങ്ങൾ, ഋഷിമാരുടെ അന്വേഷണങ്ങള് കേട്ടപ്പോ അവരോട് താല്പര്യം തോന്നി എന്ന് പറഞ്ഞു നമ്മൾ അല്ലെ. മൂല്യമുള്ള ചോദ്യങ്ങളാണ് ആരന്വേഷിച്ചത്? ഋഷിമാര് അന്വേഷിച്ചത്. ജനങ്ങൾക്ക് ക്ഷേമം ഉണ്ടാക്കുന്ന, അതേപോലെ തന്നെ മൂല്യമുള്ള ഭഗവാനെ കുറിച്ചൊക്കെയാണ് ചോദ്യങ്ങള്. അങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചത് നമ്മൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് 1-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം പറഞ്ഞു. ആദ്യം തന്നെ 1-ാമത്തെ ചോദ്യം എന്തായിരുന്നു? നമ്മള് കണ്ടത്? പരമമായ എല്ലാവർക്കും നന്മ വരുത്തുന്നത് എന്താണ്? ആദ്യത്തെ ചോദ്യം തന്നെ. അപ്പൊ അതിന് ഉത്തരാണ് നമ്മള് 1-ാമത്തെ ഈ 6-ാമത്തെ ശ്ലോകത്തില് നമ്മൾ കണ്ടത്. സവൈ പുംസാം പരാധർമ്മ യഥോ ഭക്തിർ അതോക്ഷജേ അഹൈതുകി അപ്രതിഹത സുപ്രസീതത അല്ലെ. എല്ലാവർക്കും നന്മ വരുത്തുന്നത് എന്താണ് എന്നാണ് ചോദിച്ചത്. എല്ലാവർക്കും നന്മ വരുത്തുന്നത് എന്താണെന്ന് പറഞ്ഞു? ഭക്തിയുത എല്ലാവർക്കും നന്മ വരുത്തുന്നത്. അതില് ഒരു പാരഗ്രാഫ് നമ്മൾ എടുത്തു. ആണോ? ഉത്തരം പറഞ്ഞത് കേട്ടില്ല മാതാജി. ഇപ്പോഴേക്കും എല്ലാരും സംസാരിക്കും. ഹരേ കൃഷ്ണ മാതാജി. ഉത്തരം ഒന്നുകൂടി പറയൂ മാതാജി. ഭക്തിയുത സേവനം. ഒരു സർവാധികാരിയായ ഭഗവത്ഭക്തിയുടെ സേവനപ്രാപ്തി അഹേതുകവും നിർവിഘ്നവും ആത്മാവിനെ പൂർണ്ണമായി സംതൃപ്തമാക്കുന്നതുമായിരിക്കണം. ഹരേ കൃഷ്ണ. അപ്പൊ ചോദ്യം എന്തായിരുന്നു?
എല്ലാവർക്കും നന്മ വരുത്തുന്നത് എന്താണെന്ന് അല്ലെ? അപ്പൊ അതിന് ഉത്തരാണ് ആറാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ സവൈ പുംസാ പരോ ധർമ്മോ യഥോ ഭക്തിർ അതോക്ഷജേ അഹൈതുകീയ പ്രതീഹത യയാത്മാ സുപ്രസീദതി. ചൊല്ലിക്കോളൂ എല്ലാവരും. ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളൂ ശ്ലോകം. അത് ഇന്നലെ എടുത്തതല്ലേ? അതെ, ചൊല്ലിക്കോളൂ. പരോധർമ്മോ യഥോ ഭക്തിർ അധോക്ഷജേ സുപ്രസീദതി. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ ആണ് നമ്മൾ ഇന്ന് പറയുന്നത്. അപ്പൊ ഇന്നലെ നമ്മൾ എന്താ അതിൽ കണ്ടത്? എല്ലാവർക്കും നന്മ വരുത്തുന്നത് എന്താണ്? ഭക്തിയുടെ സേവനം, ഭഗവാനോടുള്ള സേവനമാണ് എല്ലാ മനുഷ്യരാശിയുടെയും പരമമായ ധർമ്മം. ആ ഭക്തിയുടെ സേവനം എങ്ങനെയായിരിക്കണം? അഹേതുകമായിരിക്കണം. അതായത് നമ്മളത് അതിൽ നിന്നൊന്നും പ്രതീക്ഷിക്കുന്നതായിരിക്കരുത്, വിഘ്നങ്ങളില്ലാത്തതായിരിക്കണം, ആത്മാവിനെ പൂർണ്ണ സംതൃപ്തമാക്കുന്നതായിരിക്കണം. അപ്പൊ അങ്ങനെയുള്ളതായിരിക്കണം ഭക്തിയുടെ സേവനം. അപ്പൊ ഒന്നാമത്തെ ചോദ്യം, എല്ലാവർക്കും നന്മ വരുത്തുന്നത് എന്താണ്? ഭക്തിയുടെ സേവനത്തിലൂടെ, ഭഗവാന് സേവനം ചെയ്യുന്നതിലൂടെയാണ് എല്ലാവർക്കും നന്മ വരുത്തുന്നത്. അതാണ് മനുഷ്യരാശിയുടെ പരമമായിട്ടുള്ള ധർമ്മം. അത്രയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ അത് ചെയ്തു കഴിഞ്ഞാൽ, ആ ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? നമ്മളെ നിത്യവും നമുക്ക് പരമാനന്ദപൂർണവും അഭിജ്ഞാന സമ്പൂർണമായ ജീവിതത്തിലേക്ക് നമ്മളെ നയിക്കും. എന്ത്? ഭക്തിയുടെ സേവനം. അത്രയും നമുക്ക് മനസ്സിലായി. ഇനി അടുത്ത പാരഗ്രാഫ് തൊട്ട് നമുക്ക് നോക്കാം. ജീവിതത്തിന്റെ രോഗാതുരാവസ്ഥയിലെ സന്തോഷത്തെക്കാൾ, അതായത് ഇന്ദ്രിയ ആസ്വാദനത്തെക്കാൾ എന്തുകൊണ്ടും നല്ലത് പരമക്ഷേമത്തിനായുള്ള സർവസംഗ പരിത്യാഗമോ ഇന്ദ്രിയ നിഗ്രഹമോ ആണ്. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ജീവിതത്തിന്റെ രോഗാതുരവസ്ഥയിലുള്ള സന്തോഷത്തെക്കാൾ എന്തുകൊണ്ട് നല്ലത് എന്താണ്? പരമക്ഷേമത്തിനായുള്ള സർവസംഗ പരിത്യാഗമോ ഇന്ദ്രിയ നിഗ്രഹമോ ആണ്. ഇവിടെ പറഞ്ഞിരിക്കുന്ന രോഗാതുരാവസ്ഥയിലെ സന്തോഷം എന്ന് പറയുന്നത് എന്താണ്? ഇന്ദ്രിയ ആസ്വാദനങ്ങള്, നമ്മുടെ ഇന്ദ്രിയങ്ങള് ആസ്വദിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇവിടെ പറഞ്ഞിരിക്കുന്ന രോഗാതുരവസ്ഥയിലെ സന്തോഷം എന്ന് പറയുന്നത്. അപ്പൊ രോഗം ബാധിച്ചൊരവസ്ഥയിലുള്ള സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നതിനെയാണ് പറയുന്നത്. അതിനേക്കാളും നല്ലത് എന്താണ് പറഞ്ഞത്? സർവസംഗ പരിത്യാഗമോ ഇന്ദ്രിയ നിഗ്രഹമോ ആണ് ഇതിനേക്കാളും നല്ലത്. അത്തരം ആസ്വാദനങ്ങൾ രോഗലക്ഷണങ്ങളെ വർദ്ധിപ്പിക്കുന്നുവെന്ന് മാത്രമല്ല, രോഗകാലാവധിയെ നീട്ടുകയും ചെയ്യുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ആസ്വാദനങ്ങള് രോഗലക്ഷണങ്ങളെ വർദ്ധിപ്പിക്കണം. എങ്ങനെ? നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന, നമ്മൾ ആസ്വദിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികള് എന്താ ചെയ്യണത്? നമ്മളെ രോഗലക്ഷണങ്ങളെ വർദ്ധിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, രോഗത്തിന്റെ കാലാവധിയെ നീട്ടിക്കൊണ്ടുപോവുകയും ചെയ്യും. കാരണം അത് എത്രത്തോളം നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ ആസക്തി കൂടിക്കൊണ്ടിരിക്കുകയോ അത്രത്തോളം നമ്മുടെ രോഗം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് മാറാനുള്ള കാലാവധി കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ആകയാൽ ഭഗവത് ഭക്തിയുടെ സേവനം പരിശുദ്ധമായിരിക്കണം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്യണം. അത് പരിശുദ്ധമായിരിക്കും. അത് പരിശുദ്ധമായിട്ടുള്ള ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്യണം. അതായത് ഭൗതിക ആസ്വാദന അഭിലാഷം ലേശം ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അതിൽ നമുക്ക് എന്തുണ്ടാവാൻ പാടില്ല? ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യണം, അത് പരിശുദ്ധമായിട്ടായിരിക്കണം. അതിൽ ഒരു തരത്തിലും എന്തുണ്ടാവാൻ പാടില്ല? ഭൗതികമായിട്ടുള്ള ആസ്വാദനത്തിന്റെ ആ അഭിലാഷം ലേശം പോലും നമുക്ക് ഉണ്ടാകാനായിട്ട് പാടില്ല. ആകയാൽ അനാവശ്യമായ മോഹങ്ങളുടെയോ ഫലോദിഷ്ട കർമ്മങ്ങളുടെയോ ദാർശനിക ഊഹാപോഹങ്ങളുടെയോ നേർത്ത മാലിന്യം പോലും കലരാത്ത സർവഗുണ സമ്പന്നമായ പരമധർമ്മമായ ഭക്തിയുടെ സേവനമാണ് സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? അനാവശ്യമായ മോഹങ്ങളുടെയോ, നമുക്ക് ആവശ്യമില്ലാത്ത മോഹങ്ങള് അല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മങ്ങള്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ, അല്ലെങ്കിൽ ദാർശനിക ഊഹാപോഹങ്ങളുടെയോ, ഊഹാപോഹങ്ങള് നമ്മൾ ചിന്തിച്ച് നമ്മൾ ദർശിച്ചു വരുന്ന ആ ഊഹാപോഹങ്ങളുടെയോ നേർത്ത മാലിന്യം പോലും കലരാതെ, അതിന്റെ ഒന്നും മാലിന്യമില്ലാത്ത സർവഗുണ സമ്പന്നമായ പരമധർമ്മ ഭക്തിയുടെ സേവനമാണ് സ്വീകരിക്കേണ്ടത്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് ഭൗതിക ആസ്വാദനമല്ല നമ്മുടെ ലക്ഷ്യം, ഇന്ദ്രിയ ആസ്വാദനമല്ല, നമ്മുടെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. എന്താണ്? നമുക്ക് അനാവശ്യമായ മോഹങ്ങൾ ഉണ്ടാവാതെ, ഫലോദിഷ്ട കർമ്മങ്ങളെ പറ്റി ചിന്തിക്കാതെ, ഊഹാപോഹങ്ങളുടെ മാലിന്യം ഒന്നും കലരാത്ത സർവഗുണ സമ്പന്നമായിട്ടുള്ള ഭക്തിയുടെ സേവനമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്.
ഭഗവത് സേവനമാകുന്ന ശാശ്വതാനന്ദത്തിലേക്ക് നയിക്കപ്പെടുന്നതിനുള്ള ഏക മാർഗമാണിത്. അപ്പൊ ഭഗവത് സേവനമാകുന്ന ശാശ്വത ആനന്ദത്തിലേക്ക് നയിക്കപ്പെടാനുള്ള ഏക മാർഗം എന്താണ്? ഭക്തിയുടെ സേവനം, ഭഗവാന് സേവനം ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ആ ശാശ്വതമായ ആനന്ദത്തിലേക്ക് നയിക്കപ്പെടാനുള്ള ഏക മാർഗം. നമുക്കറിയാം, നമ്മളിപ്പോ രാവിലെ നമ്മൾ ഭഗവാനൊരു മാല ചാർത്തി കൊടുത്തു, നമ്മൾ സ്വന്തമായിട്ട് പൂക്കളൊക്കെ പറിച്ചു കൊണ്ടുവന്ന് നമ്മളൊരു മാല ചാർത്തി ഭഗവാൻ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന സന്തോഷം ഭയങ്കരമായിരിക്കും അല്ലെ? കാരണം നമ്മൾ എന്താണ്, ഭഗവാന് നമ്മളൊരു സേവനം ചെയ്യാണ്ടിരുന്നത്. അപ്പൊ അത് കിട്ടുന്ന ഒരു ആനന്ദം, അത് നമുക്ക് പറയാനായിട്ട് അനുഭവിക്കുന്നവർക്ക് അറിയാൻ സാധിക്കും നമുക്ക് അല്ലെ. ആ ഭഗവത് സേവനമാകുന്ന ശാശ്വത ആനന്ദത്തിലേക്ക് നയിക്കപ്പെടുന്നതിനുള്ള ഏക മാർഗം ഇതാണ്. അപ്പൊ നമുക്ക് ഭഗവത് സേവനം ചെയ്യുമ്പോൾ നമുക്ക് ശാശ്വതമായ ആനന്ദമാണ് നമുക്ക് ലഭിക്കുന്നത്. ധർമ്മം എന്നാൽ ഒരാളുടെ അസ്തിത്വത്തെ പാലിക്കുന്നത് ഏതോ അത്. അപ്പൊ ധർമ്മം എന്നാൽ എന്താ അർത്ഥാക്കണത്? ഒരാളുടെ അസ്തിത്വത്തെ പാലിക്കുന്നത് ഏതോ അതിനെയാണ് നമ്മൾ എന്താ പറയുന്നത്? ധർമ്മം എന്നർത്ഥമാക്കുന്നത്. എന്നർത്ഥമാകിയാൽ ധർമ്മത്തെ ജീവനോപായമായി മനഃപൂർവ്വമാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധർമ്മം എന്ന് പറഞ്ഞാല് ഒരാളുടെ അസ്തിത്വത്തെ പാലിക്കുന്നത് ഏതാ അതാണ് ധർമ്മം എന്നർത്ഥമാകിയാൽ ധർമ്മത്തെ ജീവനോപായമായി മനഃപൂർവ്വമാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്താണ്? പരമപുരുഷനായ കൃഷ്ണനുമായുള്ള ഒരുവന്റെ ശാശ്വത ബന്ധത്തെയും തന്റെ പ്രവർത്തനങ്ങളെയും സംയുക്തമാക്കുന്ന ഒന്നാകണം ഒരു ജീവാത്മാവിന്റെ അസ്തിത്വത്തിന്റെ നിലനിൽപ്പ്. അപ്പോ ഇവിടെ ഒരാളുടെ നിലനിൽപ്പ്, ഒരാളുടെ അസ്തിത്വത്തെ പാലിക്കുന്നതാണ് ധർമ്മം. അപ്പൊ അത് എങ്ങനെയുള്ളതായിരിക്കണം ആ അസ്തിത്വം? അയാളുടെ നിലനിൽപ്പ് എങ്ങനെയായിരിക്കണം? കാരണം പരമപുരുഷനായ ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധത്തെ, ശാശ്വത ബന്ധത്തെയും തന്റെ പ്രവർത്തനങ്ങളെയും സംയുക്തമാക്കുന്നതാകണം ഒരു ജീവാത്മാവിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത്. ഇപ്പോ പരമപുരുഷനുമായിട്ട്, അതായത് ഭഗവാനുമായിട്ടുള്ള ശാശ്വത ബന്ധം ഉറപ്പിക്കുന്നതിന്, ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ ഉറപ്പിക്കുന്നതിനായിരിക്കണം തന്റെ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്. അതേപോലെ തന്നെ തന്റെ രണ്ടിനെയും കൂടി ബന്ധിപ്പിക്കുക, ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളും പ്രവൃത്തികളും ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കേണ്ടതായിരിക്കണം. പിന്നെന്താണ്? പരമപുരുഷനായിട്ടുള്ളൊരു ബന്ധം ഉണ്ടാക്കുക വേണം. അങ്ങനെയുള്ള പ്രവൃത്തികളായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അതായിരിക്കണം ആരുടെ നിലനിൽപ്പ്? ജീവാത്മാവിന്റെ അസ്തിത്വത്തിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് അങ്ങനെയായിരിക്കണം. ചെയ്യുന്ന കർമ്മങ്ങള് ഭഗവാനുമായിട്ട് ബന്ധിപ്പിച്ച് ഭഗവാന് വേണ്ടി ചെയ്യണം. അപ്പോഴാണ് ആ ശാശ്വത ബന്ധം നമുക്ക് ഉണ്ടാവുന്നത്, ഭഗവാനുമായിട്ടുള്ള ഒരു ശാശ്വത ബന്ധം ഉണ്ടാകുക. അത് അങ്ങനെ ആയിരിക്കണം ഒരു ജീവാത്മാവിന്റെ നിലനിൽപ്പ്. ജീവാത്മാക്കളുടെ മുഖ്യ കേന്ദ്രം കൃഷ്ണനാകുന്നു. കാരണം ഭഗവാന്റെ അംശമാണ് എല്ലാ ജീവാത്മാക്കളും. അപ്പൊ ജീവാത്മാക്കളുടെ മുഖ്യ കേന്ദ്രം ഭഗവാനാണ്. ജീവനുള്ള എല്ലാ ചരാചരങ്ങളിൽ വെച്ച് സർവാകർഷകനും ജീവാത്മാക്കളിലും ശാശ്വതമായവയിലും വെച്ച് ശാശ്വത രൂപമുള്ളവനുമാകുന്നു ശ്രീകൃഷ്ണൻ. അപ്പൊ ഭഗവാൻ സർവചരാചരങ്ങളിലും വെച്ച് എന്താണ്? സർവ ആകർഷകനാണ് കൃഷ്ണൻ. കൃഷ്ണൻ എന്താണ്? സർവ ആകർഷകൻ, എല്ലാവരെയും ആകർഷിക്കുന്നവനാണ് കൃഷ്ണൻ. ഭഗവാൻ എന്താ പറയണത്? മദന മോഹന മോഹിനി എന്നാ പറയല്ലേ. കാരണം മദന മോഹന മോഹനൻ എന്നാണ് ഭഗവാനെ പറയുന്നത്. എന്തുകൊണ്ടാണ് മദനമോഹൻ എന്ന് പറയുന്നത്? കാമദേവനെ പോലും ആകർഷിക്കുന്നതാണ് ആരുടെ സൗന്ദര്യം? ഭഗവാന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എന്ത് പറഞ്ഞ മദനമോഹൻ എന്ന് ഭഗവാനെ പറയുന്നത്. അപ്പോ സർവ ആകർഷകനും, പിന്നെ ഭഗവാൻ, അതുകൊണ്ട് തന്നെ ഭഗവാനെ കൃഷ്ണ എന്ന് പറഞ്ഞതിന്റെ മീനിങ് തന്നെ എന്താണ്? സർവ ആകർഷകൻ എന്നാണ് അർത്ഥം. കൃഷ്ണൻ ജീവാത്മാക്കളിലും ശാശ്വതമായവയിലും വെച്ച് ശാശ്വതമായ രൂപമുള്ളവനുമാണ് ആര്? കൃഷ്ണൻ. ഭഗവാന്റെ രൂപം ശാശ്വതമായിട്ടുള്ളതാണ്. ഓരോ ജീവാത്മാവിനും ആത്മീയ അസ്തിത്വത്തിൽ അതിൻ്റെതായ നിത്യസ്വരൂപമുണ്ടെന്ന് മാത്രമല്ല അവയ്ക്കെല്ലാം സ്വീകാര്യമായ ശാശ്വതാകർഷണം കൃഷ്ണനാകുന്നു. അപ്പൊ ഓരോ ജീവാത്മാവിനും ആത്മീയമായ അസ്തിത്വത്തിൽ എന്തുണ്ട്? നിത്യസ്വരൂപമുണ്ട്. എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള ഒരു നിത്യസ്വരൂപം എവിടെയുണ്ട്? ഓരോ ജീവാത്മാവിനും ആത്മീയ അസ്തിത്വത്തിലുണ്ട്. അവയ്ക്കെല്ലാം സ്വീകാര്യമായ ശാശ്വത ആകർഷണം ആരാണ്? എല്ലാവരും ആരെയാണ് ആകർഷിക്കുന്നത്? കൃഷ്ണനെയാണ് ആകർഷിക്കുന്നത്. കൃഷ്ണൻ സർവഥാ പരിപൂർണനും മറ്റുള്ളതൊക്കെ അദ്ദേഹത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. ഭഗവാൻ സർവദാ പരിപൂർണനാണ്. ഭഗവാൻ പരിപൂർണനാണ്, മറ്റുള്ളതൊക്കെ എന്താണ്? അദ്ദേഹത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. നമ്മള് ധ്യാന ശ്ലോകം അല്ലെ എന്തില പഠിക്കുന്നത്? ഈശോപനിഷത്തില് ഏതാണ്? ഓം പൂർണ്ണമിത പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമേതായ പൂർണ്ണമേവാവശിഷ്യ എന്ന് പറയുന്നത് അല്ലെ. ഭഗവാൻ
പരിപൂർണനായിട്ട് ഭഗവാൻ എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ എങ്ങനെ തന്നെ നിലനിൽക്കാണ്? ഭഗവാൻ പരിപൂർണനായിട്ട് തന്നെ നിലനിൽക്കും. അപ്പൊ സർവ്വതാ പരിപൂർണനാണ് ആര്? ഭഗവാൻ കൃഷ്ണൻ. മറ്റുള്ളതൊക്കെ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാകണ്. അവിഭാജ്യ ഘടകവും കൃഷ്ണനും തമ്മിലുള്ള ബന്ധം സേവകനും സേവിക്കപ്പെടുന്നവനും തമ്മിലുള്ളതാകുന്നു. അപ്പൊ അവിഭാജ്യ ഘടകം അതും, അതായത് ജീവാത്മാക്കളും കൃഷ്ണനും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? ഒരു സേവകനും സേവിക്കപ്പെടുന്നവനും തമ്മിലുള്ള ബന്ധമാകുന്നു. ഇത് ഭൗതിക അസ്തിത്വത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായൊരു അതീന്ദ്രിയ ബന്ധമാണ്. അപ്പൊ ഈ ബന്ധം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഭൗതികമായി അസ്തിത്വത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള അതീന്ദ്രിയമായൊരു ബന്ധമാണ് ഇത്. സേവകനും സേവിതനും തമ്മിലുള്ള ഈ ബന്ധം ഗാഢ സൗഹൃദത്തിന്റെ അതീവ സുഖാവഹ രൂപമാകുന്നു. ഭക്തിയുടെ സേവനം വികാസം പ്രാപിക്കുന്നതോടൊപ്പം ഒരാൾ ഇത് മനസ്സിലാക്കുന്നു. ഭൗതിക അസ്തിത്വത്തിലെ നിലവിലുള്ള സ്വാഭാവിക അവസ്ഥയിലാണെങ്കിൽ തന്നെയും അതീന്ദ്രിയ ഭഗവത് ഭക്തിയുടെ സേവനത്തിൽ നിശ്ചയമായും ഏവരും ഏർപ്പെടണം. അപ്രകാരമായാൽ യഥാർത്ഥ ജീവിതത്തിനുള്ള സൂചന ക്രമേണ ഒരാൾക്ക് ലഭിക്കുകയും അവൻ പരിപൂർണ സംതൃപ്തനാവുകയും ചെയ്യുന്നു. അപ്പോ ഭൗതിക അസ്തിത്വത്തിൽ തികച്ചും വ്യത്യസ്തമായൊരു ബന്ധം ആണ് ഇവിടെ ഉണ്ടാവുന്നത്, അതീന്ദ്രിയമായിട്ടുണ്ടാകുന്നത്. അതീന്ദ്രിയമായ ബന്ധമാകുന്നു. സേവകനും സേവിതനും തമ്മിലുള്ള ഈ ബന്ധം ഗാഢ സൗഹൃദത്തിന്റെ അതീവ സുഖാവഹ രൂപമാകുന്നു. ആര്? സേവകനും സേവിക്കപ്പെടുന്നവനും സേവകനും സേവിതനും തമ്മിലുള്ള ബന്ധം ഭഗവാനും ജീവാത്മാവിനും തമ്മിലുള്ള. കാരണം നമ്മുടെ ജീവാത്മാവിന്റെ ലക്ഷ്യം എപ്പോഴും എന്തായിരിക്കണം? ഭഗവത് സേവനമാണ്. ഭഗവാന്റെ മൂലസ്വരൂപം ആണ്. നമ്മൾ എപ്പോഴും എന്താ ചെയ്യുന്നത്? ഭഗവാനെ സേവിക്കാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഭക്തിയുടെ സേവനം വികാസം പ്രാപിക്കുന്നതോടൊപ്പം ഒരാൾ ഇത് മനസ്സിലാക്കുന്നു. അപ്പൊ നമ്മൾ എത്രത്തോളം നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാൻ സാധിക്കുമോ അത്രത്തോളം നമ്മൾ പരിശുദ്ധരായിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മളെ പരിശുദ്ധി കിട്ടും തോറും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ് നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന്, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയാണ്. അപ്പൊ ഭൗതിക അസ്തിത്വത്തിൽ നിലവിലുള്ള സ്വാഭാവിക അവസ്ഥയിലാണെങ്കിൽ തന്നെയും അതീന്ദ്രിയ ഭക്തിയുടെ സേവനത്തിൽ നിശ്ചയമായും ഏവരും ഏർപ്പെടണം. അപ്പോ നമ്മൾ ഈ ഭൗതിക അസ്തിത്വത്തിലെ നിലവിലുള്ള സ്വാഭാവിക അവസ്ഥയിലാണെങ്കിൽ, നമ്മൾ ഈ ഭൗതിക ലോകത്തിലാണെങ്കിലും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ഭക്തിയുടെ സേവനത്തിൽ നിശ്ചയമായും ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. അപ്രകാരം യഥാർത്ഥ ജീവിതത്തെ കുറിച്ചുള്ള സൂചന ക്രമേണ ഒരാൾക്ക് ലഭ്യമാകുകയും അവൻ പൂർണ്ണ സംതൃപ്തനാവുകയും ചെയ്യും. അപ്പൊ നമ്മള് ഭൗതിക ലോകത്തിൽ നിന്നാലും നമ്മള് എന്ത് ചെയ്തുകൊണ്ടിരിക്കണം എന്ന് പറയണത്? ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരുന്നാൽ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കാണ്? യഥാർത്ഥ ജീവിതത്തെ കുറിച്ചുള്ള സൂചന നമുക്ക് ലഭിക്കും. അങ്ങനെ പരിപൂർണ തൃപ്തനാകാനായിട്ട് നമുക്ക് സാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നിൽക്കുമ്പോഴും നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മള് ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോ എന്താണ്? നമുക്കറിയാം അല്ലെ, ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് പരിപൂർണത കിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് പരിപൂർണത കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാകാണ് നമ്മൾ ആരാണെന്ന്, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാണ്. അപ്പോ നമുക്ക് എന്താണ് വേണ്ടത്? ഭഗവാന്റെ എന്താ പറയാ, ഭഗവാന്റെ മൂലസ്വരൂപമാണ് നമ്മളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാണ്. നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ഭഗവാന് സേവനം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ആ മനുഷ്യ ജന്മത്തിന്റെ ലക്ഷ്യം എന്ന് നമുക്ക് മനസ്സിലാക്കി നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കും? പൂർണ്ണ സംതൃപ്തനാകാനായിട്ട് സാധിക്കും. ഇതൊക്കെ എങ്ങനെ നമുക്ക് സാധിക്കുള്ളൂ? ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ, അറിയാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അറിയാൻ സാധിക്കില്ല, നമ്മൾ ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. നമുക്കത് അറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ സേവിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് പരിശുദ്ധി കിട്ടാനും നമുക്ക് ആ ഒരു ജ്ഞാനത്തെ കുറിച്ച് അറിയാനും സാധിക്കുന്നുള്ളൂ. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ശ്ലോകം 7. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത ജനായത്യാശു വൈരാഗ്യം ജ്ഞാനം ചായത ഹൈതുകം. വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത ജനയത്യാശു വൈരാഗ്യം ജ്ഞാനം ചായത ഹൈതുകം. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. വാസുദേവേ വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത ജ്ഞാനം ചയത ഹൗതുകം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്താ പറഞ്ഞത് ഇവിടെ? വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത
ജനയത്യാശു വൈരാഗ്യം ജ്ഞാനം ചായത ഹൈതുകം. വാസുദേവ, വാസുദേവ എന്ന് വെച്ചാല് ഭഗവാൻ കൃഷ്ണൻ. ഭഗവതി, പരമപുരുഷോത്തമ പുരുഷൻ. ഭക്തിയോഗ, ഭക്തിയോടെ കൃഷ്ണ ഭഗവാന്, ഭക്തിയോടെ കൃഷ്ണ ഭഗവാന് ഭക്തിയുടെ സേവന സമ്പർക്കത്താൽ. പ്രയോജിത, പ്രായോഗികമാക്കി തീർക്കുന്നു. ജനയതി, ഉണ്ടാകുന്നു. ആശു തൽക്ഷണം. വൈരാഗ്യം, വൈരാഗ്യം. ജ്ഞാനം, ജ്ഞാനം. യദ്യ, അത്. അഹൈതുകം, അകാരണം. ഇവിടെ എന്താ പറഞ്ഞത്? അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ നമുക്ക് എന്താ പറഞ്ഞത്? ഭക്തിയുടെ സേവനമാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു അല്ലെ. ഭക്തിയുടെ സേവനമാണ് പരമമായ ധർമ്മം, ഭക്തിയുടെ സേവനമാണെന്ന് പറയാണ്. ഈ ശ്ലോകത്തിൽ പറയാണ് ആ ഭക്തിയുടെ സേവനം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്താണ് കിട്ടുന്നെന്ന് പറയാണ്. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് ഭക്തിയുടെ സേവന സമർപ്പണത്തിലൂടെ അഹൈതുക ജ്ഞാനവും വൈരാഗ്യവും തൽക്ഷണം ഒരാൾ ആർജിക്കുന്നു. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ്? നമുക്ക് ഭഗവാന് ഭക്തിയുടെ സേവനം സമർപ്പിക്കുന്നതിലൂടെ അഹൈതുകമായ ജ്ഞാനവും വൈരാഗ്യവും തൽക്ഷണം തന്നെ ഒരാൾ ആർജിക്കുന്നു. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ ആ നിമിഷത്തിൽ തന്നെ നമുക്ക് എന്ത് കിട്ടാണ്? ഭഗവാനെ കുറിച്ചുള്ള അഹേതുകമായിട്ടുള്ള ജ്ഞാനവും വൈരാഗ്യം എന്ന് പറഞ്ഞാല് നമ്മൾ വിചാരിക്കുന്ന ഒരു വൈരാഗ്യമല്ല. എന്താണ് ഉദ്ദേശിക്കുന്നത്? ഭൗതികതയിൽ നിന്നുള്ള വിരക്തി. അതിനെയാണ് നമ്മൾ പറഞ്ഞത്. അതായത് ഭക്തിയുടെ സേവനത്തിന് എതിരാകുന്ന അല്ലെങ്കിൽ ഭക്തിയുടെ സേവനത്തിന് സപ്പോർട്ട് ചെയ്യാത്ത കാര്യങ്ങളിൽ നിന്ന് നമുക്ക് എന്തുണ്ടാവാണ്? ചെറിയൊരു അകൽച്ച അല്ലെങ്കിൽ ഒരു വിരക്തി നമുക്ക് ഉണ്ടാകാം. അതാണ് എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? വൈരാഗ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുന്നതിലൂടെ അഹൈതുകമായ ജ്ഞാനവും വൈരാഗ്യവും ഒരാൾക്ക് തൽക്ഷണം ആർജിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. പരമപുരുഷനായ ശ്രീകൃഷ്ണനോടുള്ള ഭക്തിയുടെ സേവനത്തെ ഒരു തരം ഭൗതിക വികാരം മാത്രമായി കരുതുന്നവർ സന്യാസവും തപശ്ചര്യവും വൈരാഗ്യവും പരോപകാരവും ദാനവും യോഗശക്തികളും യജ്ഞവും വിജ്ഞാനവും അതുപോലെ അതീന്ദ്രിയ സാക്ഷാത്കാരത്തിനുതകുന്ന മറ്റ് പ്രവർത്തന പദ്ധതികളും ധർമ്മശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്നുവെന്ന് വാദിച്ചേക്കാം. അപ്പൊ പരമപുരുഷനായ ശ്രീകൃഷ്ണനോടുള്ള ഭക്തിയുടെ സേവനത്തെ ഒരു തരം ഭൗതിക വികാരം മാത്രമായിട്ട് കരുതുന്നവര്. അപ്പൊ ഭഗവാനോടുള്ള സേവനം, ഭക്തിയുടെ സേവനത്തെ ആത്മീയമായിട്ട് ചിന്തിക്കാതെ ഭൗതികമായിട്ടുള്ള ഒരു വികാരം മാത്രമാണെന്ന് കരുതുന്നവര് സന്യാസം, തപശ്ചര്യ, വൈരാഗ്യം, പരോപകാരം, ദാനം, യോഗശക്തി, യജ്ഞം, വിജ്ഞാനം ഇതുപോലുള്ള അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന് ഉതകുന്ന പ്രവർത്തന പദ്ധതികളൊക്കെ ധർമ്മശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്നതാണെന്ന് വാദിച്ചേക്കാം എന്ന് പറയണം. അപ്പോ ഭക്തിയുടെ സേവനത്തെ ഒരു ഭൗതികമായിട്ട് കാണുന്നവര് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എങ്ങനെയാണ്? ഈ പറഞ്ഞ നമ്മൾ സന്യാസം, തപശ്ചര്യ, വൈരാഗ്യം, പരോപകാരം ഇതൊക്കെ അല്ലെ, അതൊക്കെ അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന് ഉതകുന്ന മറ്റു പ്രവർത്തന പദ്ധതികളെല്ലാം തന്നെ ധർമ്മശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്നുവെന്ന് വാദിച്ചേക്കാം. അവരുടെ മതമനുസരിച്ച് ഭക്തി അഥവാ ഭക്തിയുടെ സേവനം ഉന്നതമായ പ്രവർത്തന പദ്ധതികൾ നിർവഹിക്കാൻ കഴിവില്ലാത്തവരെ ഉദ്ദേശിച്ചിട്ടുള്ളതാകുന്നു. അപ്പൊ അവരുടെ ചിന്താഗതി അനുസരിച്ച് എങ്ങനെയാണ് ഭക്തി അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഉന്നതമായ പ്രവർത്തന പദ്ധതികൾ നിർവഹിക്കാൻ കഴിവില്ലാത്തവരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. എന്ത്? ഈ ഭക്തി അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എല്ലാവർക്കും ചെയ്യേണ്ട പ്രവൃത്തിയല്ല. അതായത് എങ്ങനെയുള്ളവർക്കാണ്? ഉന്നതമായ പ്രവർത്തികൾ നിർവഹിക്കാൻ സാധിക്കാത്തവര്, അതായത് എല്ലാ പ്രവർത്തികളും ചെയ്യാനുള്ള കഴിവുകൾ ഇല്ലാത്ത, നല്ല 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 പ്രവർത്തികൾ, ഉന്നതമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യാൻ സാധിക്കാത്തവര്, കഴിവില്ലാത്തവര്, അവരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്ത്? ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ശൂദ്രർ, വൈശ്യർ, അല്പജ്ഞാനികളായ സ്ത്രീവർഗം എന്നിവരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഭക്തിനിഷ്ഠ എന്ന് സാധാരണ അഭിപ്രായപ്പെടുന്നുവെങ്കിലും യഥാർത്ഥ വസ്തുത അതല്ല. അപ്പൊ ഇത് ആരൊക്കെ ഉദ്ദേശിക്കുന്ന അവർ പറയുന്നത്? ശൂദ്രര്, വൈശ്യര്, അല്പജ്ഞാനികളായ സ്ത്രീവർഗം ഇവരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്ത്? ഈ ഭക്തിനിഷ്ഠ എന്ന് സാധാരണ അഭിപ്രായപ്പെടുന്നുവെങ്കിലും യഥാർത്ഥ വസ്തുത അതല്ല. അപ്പൊ ഉദ്ദേശിക്കുന്നത് എന്താണ്? സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളത്, പിന്നെ അതുപോലെ തന്നെ ശൂദ്രര്, വൈശ്യര് ഇവരെ പോലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഭക്തിനിഷ്ഠ എന്നാണ് അഭിപ്രായം പറയുന്നെങ്കിലും അത് ശരിയായ വസ്തുതയല്ല. സർവ്വ അതീന്ദ്രിയ പ്രവർത്തനങ്ങളെക്കാളും പരമോന്നതമാകയാൽ ഒരേ സമയം ഉദാത്തവും ലഘുവുമാണ് ഭക്തിനിഷ്ഠ. അപ്പൊ ഭക്തിനിഷ്ഠ എന്ന് പറയുന്നത് സർവ്വ അതീന്ദ്രിയമായ പ്രവർത്തനങ്ങളെക്കാളും പരമോന്നതമായിട്ടുള്ളതാണ് എന്ത്? ശരിക്കും ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരേ സമയം അത് ഉദാത്തവും ലഘുവുമാണ് ഈ പറഞ്ഞ ഭക്തിനിഷ്ഠ. പരമപുരുഷനുമായി നിരന്തരം സമ്പർക്കം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ശുദ്ധഭക്തർക്ക് ഇത് ഉദാത്തവും, ഭക്തിഭവനത്തിൽ ആദ്യമായി കാലെടുക്കുന്ന നവഭക്തർക്ക് ഇത് സരളമാകുന്നു. അപ്പോ
എന്താ പറയുന്നത് ഇവിടെ, പരമപുരുഷനുമായി നിരന്തരം സമ്പർക്കം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ശുദ്ധ ഭക്തനെ സംബന്ധിച്ച് അതെന്താണ്, അത് പരമപുരുഷനുമായിട്ട് നിരന്തരം സമ്പർക്കം ആഗ്രഹിക്കുന്ന ഒരു ശുദ്ധ ഭക്തന് അത് ഇഷ്ടമുള്ളൊരു കാര്യമാണ് അല്ലെ. നിരന്തരം ഭഗവത് സേവനം ചെയ്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് എന്താ ആഗ്രഹിക്കുന്നത്, ഭഗവാനിൽ പ്രാപിക്കാന്നാണ് ആ ഭക്തൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഭക്തി ഭവനത്തിൽ ആദ്യമായി കാലെടുത്ത് വെക്കുന്ന ഒരു ഭക്തൻ എന്താണത്, അത് സരളമായിട്ടുള്ള ഒരു പ്രക്രിയയാണെന്ന് പറയാനായിട്ട് സാധിക്കും. പരമ ദിവ്യോത്തമ പുരുഷനുമായുള്ള സംസർഗം മഹത് ശാസ്ത്രമാകുന്നു. ഭഗവാനുമായിട്ടുള്ള സംസർഗം എന്ന് പറയുന്നത് എങ്ങനെയാണ്, ഒരു മഹത് ശാസ്ത്രമാകുന്നു. മാത്രമല്ല ശൂദ്രർ, വൈശ്യർ, സ്ത്രീകൾ, ശൂദ്രരേക്കാൾ നീചകുലജാതർ എന്നിവരുൾപ്പെടെ സമസ്ത ജീവാത്മാക്കൾക്കും ഈ മഹത് ശാസ്ത്രം നൽകിയിരിക്കുന്നു. അപ്പോ ഈ ഭഗവാനുമായിട്ട് എന്താ പറഞ്ഞത്, ദിവ്യോത്തമ പുരുഷനുമായിട്ടുള്ള ഒരു സംസർഗാർജനം മഹത് ശാസ്ത്രമാകുന്നു. അപ്പൊ നമുക്കറിയാം ഭഗവാനുമായിട്ട് സംസർഗം പുലർത്തുക എന്ന് പറയുന്നത് പെട്ടെന്ന് നടക്കുന്ന കാര്യമില്ല. നമുക്ക് അതിന് കുറെ സ്റ്റെപ്പുകൾ ഉണ്ടല്ലേ. നമുക്കറിയാം ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് ചെയ്യാം. പക്ഷെ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ നമുക്ക് നടക്കുള്ളൂ. പക്ഷെ ശൂദ്രർ, വൈശ്യർ, സ്ത്രീകൾ, ശൂദ്രരേക്കാൾ നീചകുലജാതർ എന്നിവരുൾപ്പെടെ സമസ്ത ജീവാത്മാക്കൾക്കും ഈ മഹത് ശാസ്ത്രം നൽകിയിരിക്കുന്നു. അപ്പൊ ഇതെല്ലാവർക്കും, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ, ഈ പ്രപഞ്ചത്തിൽ എല്ലാവർക്കും എന്ത് നൽകിയിട്ടുണ്ട്, ഈ ശാസ്ത്രം നൽകിയിട്ടുണ്ട്. എന്നിരിക്കെ ശ്രേഷ്ഠ കുലജാതരായ ബ്രാഹ്മണരുടെയും ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മഹാരാജാക്കന്മാരുടെയും കാര്യം സവിശേഷമായി പ്രസ്താവിക്കേണ്ടതുണ്ടായുണ്ടോ. ത്യാഗം, ധ്യാനം, തപശ്ചര്യ തുടങ്ങിയ എല്ലാ ഉന്നത പ്രവർത്തന പദ്ധതികളും പരിശുദ്ധവും ശാസ്ത്രീയവുമായ ഭക്തിനിഷ്ഠയുടെ അനുസിദ്ധാന്ത ഘടകങ്ങളാണ്. അപ്പോ എല്ലാവർക്കും ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം എല്ലാവർക്കും എന്ത് ചെയ്യാം, ഭഗവാനെ പ്രാപിക്കാനായിട്ട് ഈ ശാസ്ത്രപ്രകാരം ഭഗവാൻ ആത്മസാക്ഷാത്കാരത്തിന് നേടാനായിട്ട് ശ്രമിക്കാം. ത്യാഗം, ദാനം, തപശ്ചര്യ തുടങ്ങിയ എല്ലാ ഉന്നത പ്രവർത്തന പദ്ധതികളും പരിശുദ്ധമായിട്ടുള്ളതും ശാസ്ത്രീയവുമായ ഭക്തിനിഷ്ഠയുടെ അനുസിദ്ധാന്ത ഘടകങ്ങളാണ്. അപ്പൊ നമ്മളെ ശാസ്ത്രീയമായിട്ട് ഭക്തിയിലേക്ക് നമ്മൾ ഉയർത്താൻ വേണ്ട പദ്ധതികളാണ് എന്തിൽ പറഞ്ഞ ത്യാഗത്തിലൂടെ, ദാനത്തിലൂടെ, തപശ്ചര്യ. ഇതൊക്കെ നമുക്ക് തരുന്നതും എന്താണ്, എല്ലാ ഉന്നത പ്രവർത്തന പദ്ധതികളും പരിശുദ്ധമായിട്ടും ശാസ്ത്രീയവുമായ ഭക്തിനിഷ്ഠയുടെ അനുസിദ്ധാന്ത ഘടകങ്ങളാണെന്ന് പറയാനായിട്ട് സാധിക്കും. അതീന്ദ്രിയ സാക്ഷാത്കാര മാർഗത്തിനുള്ള ഇരു പ്രമുഖ ഘടകങ്ങളാണ് ജ്ഞാന വൈരാഗ്യ തത്വങ്ങൾ. അതീന്ദ്രിയമായ സാക്ഷാത്കാര മാർഗത്തിലുള്ള ഇരു പ്രമുഖ ഘടകങ്ങളാണ് ജ്ഞാന വൈരാഗ്യ തത്വങ്ങള്. ജ്ഞാനവും വൈരാഗ്യവും തികഞ്ഞ ആത്മീയ പ്രവർത്തനവും ഭൗതികവും ആത്മീയവുമായ സർവ്വതിനെയും സംബന്ധിച്ച പരിപൂർണമായ ജ്ഞാനത്തിലേക്ക് നയിക്കുന്നു. മാത്രവുമല്ല അത്തരം സമഗ്ര ജ്ഞാനത്തിന്റെ അനന്തരഫലമായി ഒരാൾ ഭൗതിക കൃത്രിമത്വത്തിൽ നിന്നും നിർമുക്തനായി തീരുകയും ആത്മീയ പ്രവർത്തനങ്ങളിൽ അഭിനിവേശമുള്ളവനായി തീരുകയും ചെയ്യുന്നു. അല്പജ്ഞാനികൾ കരുതും പോലെ ഭൗതിക വസ്തുക്കളിൽ നിന്ന് നിർമുക്തനാകുകയെന്നാൽ നിഷ്ക്രിയനാകുക എന്നർത്ഥമില്ല. അപ്പൊ അതീന്ദ്രിയ സാക്ഷാത്കാര മാർഗത്തിലുള്ള ഇരു പ്രമുഖ ഘടകങ്ങളാണ് എന്ത്, ജ്ഞാനതത്വം, വൈരാഗ്യതത്വം. ഒന്ന് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടാം. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും ഭൗതികമായിട്ടുള്ള വസ്തുക്കളോട് നമുക്ക് വൈരാഗ്യം സംഭവിക്കും. തികഞ്ഞ ആത്മീയ പ്രവർത്തനങ്ങൾ ഭൗതികവും ആത്മീയവുമായ സർവ്വതിനെയും സംബന്ധിച്ച് പരിപൂർണമായ ജ്ഞാനത്തിലേക്ക് നയിക്കുന്നു. അപ്പൊ തികഞ്ഞ ആത്മീയ പ്രവർത്തനങ്ങൾ ഭൗതികവും ആത്മീയവുമായ സർവ്വതിനെ സംബന്ധിച്ച പരിപൂർണമായ ജ്ഞാനത്തിലേക്ക് നയിക്കുകയാണ്. അപ്പൊ നമ്മൾ ആത്മീയ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുന്നത്, ഭൗതികമായതിനെ കുറിച്ചും ആത്മീയമായതിനെ കുറിച്ചുള്ള പരിപൂർണ ജ്ഞാനം നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല അത്തരം സമഗ്ര ജ്ഞാനത്തിന്റെ അനന്തരഫലമായി ഒരാൾ ഭൗതിക കൃത്രിമത്വത്തിൽ നിന്നും നിർമുക്തനായി തീരുകയും ആത്മീയ പ്രവർത്തനങ്ങളിൽ അഭിനിവേശമുള്ളവനായി തീരുകയും ചെയ്യുന്നു. അപ്പോ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നമ്മൾ ചെയ്യുന്നതിന്റെ ഫലമായിട്ട് എന്താ സംഭവിക്കുന്നത്, ഭൗതിക കൃത്രിമത്തിൽ നിന്ന് ഒരാൾ നിർമുക്തനായി തീരുകയും ഒപ്പം തന്നെ ആത്മീയമായ പ്രവർത്തനങ്ങളിൽ അഭിനിവേശമുള്ളവനായിട്ട് തീരുകയും ചെയ്യുന്നു. അല്പജ്ഞാനികൾ കരുതും പോലെ ഭൗതിക വസ്തുക്കളിൽ നിർമുക്തനാകുക എന്നാൽ
നിഷ്ക്രിയനാകുക എന്നർത്ഥമില്ലേ? ഇപ്പൊ അല്പജ്ഞാനികൾ പറയുന്ന പോലെ ഭൗതികമായ വസ്തുക്കളിൽ നിന്ന് നിർമുക്തനാക എന്ന് പറഞ്ഞാൽ അതിനെന്തർത്ഥമില്ല? നിഷ്ക്രിയനാകുക എന്നർത്ഥമില്ല. നിഷ്ക്രിയനാകുക എന്ന് വെച്ചാല് നമ്മളൊരു ക്രിയകളും ചെയ്യാതെ, നമ്മളൊരു കർമ്മവും ചെയ്യാതെ വെറുതെ ഇരിക്കുക എന്നർത്ഥമില്ല. ഭൗതിക വസ്തുക്കളിൽ നിന്ന് നിർമുക്തനായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഇത് കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഭക്തൻ കൂടുതൽ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എപ്പോഴും എന്ത് ചെയ്യാണ്? കർമ്മം ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് ചെയ്യുന്നത്. ആര്? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി. നൈഷ്കർമ്മ അർത്ഥമാക്കുന്നത് നല്ലതും ചീത്തയുമായ ഫലങ്ങൾ ഉളവാക്കുന്ന കർമ്മങ്ങളിൽ ഏർപ്പെടാതിരിക്കുക എന്നതാണ്. നിഷേധിക്കൽ എന്നാൽ നിയതമായവയെ തിരസ്കരിക്കുക എന്നർത്ഥമില്ല. അനാവശ്യമായവയെ തിരസ്കരിക്കുക എന്നതിന് ആവശ്യമായതിനെ തിരസ്കരിക്കുക എന്നർത്ഥമില്ല. അതുപോലെ ഭൗതിക രൂപ വിസംഗത നിയത രൂപ ശൂന്യതയെന്ന് അർത്ഥമാക്കുന്നില്ല. ഭക്തിനിഷ്ഠ പരമ രൂപ സാക്ഷാത്കാരത്തെ വിവക്ഷിക്കുന്നു. അപ്പൊ നൈഷ്കർമ്മ എന്ന അർത്ഥമാക്കുന്നത് എന്താണ്? നല്ലതും ചീത്തയുമായ ഫലങ്ങൾ ഉളവാക്കുന്ന കർമ്മങ്ങളിൽ ഏർപ്പെടാതിരിക്കുക എന്നതാണ്. അപ്പൊ നൈഷ്കർമ്മം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? നല്ലതായിട്ടുള്ള കർമ്മങ്ങൾ ഉണ്ടാവും, ചീത്തയായിട്ടുള്ള കർമ്മങ്ങൾ ഉണ്ടാവും. അതില് ഏർപ്പെടാതിരിക്കുക എന്നുള്ളതാണ് എന്ത് പറഞ്ഞത്? നൈഷ്കർമ്മ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. നിഷേധിക്കൽ എന്നാൽ നിയതമായവയെ തിരസ്കരിക്കുക എന്നർത്ഥമില്ല. അപ്പൊ നിഷേധിക്കുക എന്ന് പറഞ്ഞാല് നിയതമായവയെ തിരസ്കരിക്കുക എന്നുള്ളതിന് എന്നർത്ഥമില്ല. അനാവശ്യമായവയെ തിരസ്കരിക്കുക എന്നതിന് ആവശ്യമായവയെ തിരസ്കരിക്കുക. അപ്പൊ അനാവശ്യമായതിനെ തിരസ്കരിക്കുക, നമുക്ക് വേണ്ടാത്തത് നമ്മൾ തിരസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആവശ്യമായതിനെ തിരസ്കരിക്കുക എന്നല്ല. അതുപോലെ ഭൗതിക രൂപ നിസംഗത നിയതമായ രൂപശൂന്യതയാണെന്ന് അർത്ഥമാക്കുന്നില്ല. അതേപോലെ തന്നെയാണ് ഈ ഭൗതികമായ രൂപത്തിലുള്ള ഭൗതികതയിലുള്ള ആ നിസംഗത അതിന് നിയത രൂപശൂന്യതയെന്ന് അർത്ഥമാക്കുന്നില്ല. ഇവിടെ എന്താ പറയുക? നിയതമായ ശൂന്യത എന്ന് അർത്ഥമാക്കുന്നില്ല. ഭൗതികതയിൽ നിന്ന് നമ്മൾ വിരക്തി നമ്മൾ പറഞ്ഞു. ഭൗതികമായ നിസംഗത എന്ന് പറയുന്നത് നമ്മൾ എന്താർത്ഥമാക്കുന്നില്ല? നമ്മളെ നിയത കർമ്മങ്ങളിൽ നിന്നുള്ള നമ്മളെ ശൂന്യതയല്ല അർത്ഥമാക്കുക. നമുക്ക് ഓരോരുത്തർക്കും ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം, അതല്ല അതിൽ അർത്ഥമാക്കുന്നത്. ഭക്തിനിഷ്ഠ പരമ സാക്ഷാത്കാരത്തെ വിവക്ഷിക്കുന്നു. ഭക്തിനിഷ്ഠ നമുക്ക് എന്തിലേക്ക് എത്തിക്കാണ്? പരമ സാക്ഷാത്കാരത്തിലേക്ക് നമ്മൾ എത്തിക്കാണ്. പക്ഷെ ഒരിക്കലും ഭൗതികതയിൽ നിന്നുള്ള വിരക്തി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്തല്ല? നമ്മുടെ നിയത കർമ്മങ്ങൾ നമ്മൾ വിട്ടുമാറ എന്നുള്ളതല്ല അവിടെ അർത്ഥമാക്കുന്നത്. നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യേണ്ടതാണ്. അങ്ങനെയായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭക്തിയുടെ സേവനം ചെയ്യേണ്ടത്. തീരില്ലല്ലേ? 8:20 ഇത് വേഗം വായിച്ചു തീർക്കട്ടെന്ന്. പരമരൂപം സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ നിഷേധക രൂപങ്ങൾ താനെ ഇല്ലാതാകുന്നു. അപ്പൊ പരമാത്മാവിന്റെ രൂപം സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ ഈ നിഷേധകമായിട്ടുള്ള രൂപങ്ങളെല്ലാം തന്നെത്താനെ ഇല്ലാതാകാണ് ചെയ്യുന്നത്. ആകയാൽ ഭക്തിനിഷ്ഠ വികാസം പ്രാപിക്കുന്നതിനോടൊപ്പം പരമസ്വരൂപന് പരമസേവന നിർവഹണത്തിലൂടെ ഒരുവൻ സ്വാഭാവികമായി അപ്രധാന കാര്യങ്ങളിൽ നിസ്സംഗതമായി അതിമൂല്യമുള്ള ശ്രേഷ്ഠ കാര്യങ്ങളിൽ അഭിനിവേശമുള്ളവനായി തീരുന്നു. അവണ്ണം ജീവാത്മാക്കളുടെ പരമധർമ്മമായ ഭക്തിനിഷ്ഠ ഭൗതിക ഇന്ദ്രിയാസ്വാദനങ്ങളിൽ നിന്നും അവനെ സ്വതന്ത്രമാക്കുന്നു. ഒരു ശുദ്ധ ഭക്ത ലക്ഷണമാണിത്. അവൻ ഒരു വിഡ്ഢിയല്ല, അഥവാ കർമ്മോദ്യോഗങ്ങളിൽ അവൻ നിരതനാവുന്നില്ല. അപ്പൊ പരമസാക്ഷാത്കാരം, പരമാത്മാ ഭഗവാന്റെ പരമരൂപത്തെ സാക്ഷാത്കരിക്കുക എന്ന് പറയുമ്പോൾ നിഷേധകമായിട്ടുള്ള രൂപങ്ങളൊക്കെ തന്നെത്താൻ അവിടെ ഇല്ലാതാകാണ് ചെയ്യുന്നത്. അപ്പൊ ഭക്തിനിഷ്ഠ വികാസം പ്രാപിക്കുന്നതോടൊപ്പം ഭക്തി നമ്മള് നിഷ്ഠയോടെ കൂടി അല്ലെ ഭക്തിയിലേക്ക് നമ്മൾ എത്തുമ്പോ നമുക്ക് ഭക്തിയുടെ സ്റ്റെപ്പുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ഏതൊക്കെയാണ് ഭക്തിയുടെ സ്റ്റെപ്പുകൾ? ഫസ്റ്റ് ഏതാണ് ഭക്തിയുടെ സ്റ്റെപ്പുകൾ? ഏതൊക്കെയാ? ശ്രവണല്ല, പല വിധത്തിലുള്ള ഭക്തികള്. ശ്രദ്ധ, സാത്സംഗ, ഭജനക്രിയ, നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. അതല്ല, അത് ശ്രവണം. അത് എന്താണ്? നവവിധ ഭക്തി. നമ്മൾ പറഞ്ഞ ഭക്തിയുടെ തലങ്ങൾ അതേതൊക്കെയാണ്? ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. അതാണ് നമ്മൾ ശ്രദ്ധ ഫസ്റ്റ് തുടങ്ങിയിട്ട് നമ്മൾ എവിടെ എത്തും? പ്രേമത്തിലെത്തും നമ്മള്. അതാണ് ഭക്തിയുടെ തലങ്ങള്. അപ്പൊ ഈ ഭക്തിയിലെ നിഷ്ഠ വികാസം പ്രാപിക്കുന്നതോടൊപ്പം പരമസ്വരൂപന് പരമസേവന നിർവഹണത്തിലൂടെ ഒരുവൻ സ്വാഭാവികമായി അപ്രധാന കാര്യങ്ങളിൽ നിസ്സംഗമായി അതിമൂല്യമുള്ള ശ്രേഷ്ഠ കാര്യങ്ങളിൽ അഭിനിവേശമുള്ളവനായി തീരുന്നു. അപ്പോ ഈ ഭഗവാനെ ഭക്തിയിൽ നമ്മൾ നിഷ്ഠ നമുക്ക് വരുന്നതോടുകൂടി നമുക്ക് എന്താ സംഭവിക്കുന്നത്?
അപ്രധാനമായ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകും, നിസ്സംഗതനാകും. ഒപ്പം തന്നെ ശ്രേഷ്ഠമായ കാര്യങ്ങളിൽ നമുക്ക് എന്തുണ്ടാകും? അഭിനിവേശം ഉണ്ടാകും. നമുക്ക് അവണ്ണം ജീവാത്മാക്കളുടെ പരമധർമ്മമായ ഭക്തിനിഷ്ഠ ഭൗതിക ഇന്ദ്രിയാസ്വാദനങ്ങളിൽ നിന്നും അവനെ സ്വതന്ത്രനാകും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഭക്തിനിഷ്ഠ നമ്മളെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയാസ്വാദനങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കുകയാണ് ചെയ്യുന്നത്. ഒരു ശുദ്ധ ഭക്തന്റെ ലക്ഷണമാണിതെല്ലാം. ഒരു ശുദ്ധ ഭക്തൻ അങ്ങനെയായിരിക്കും. അവൻ ഒരു വിഡ്ഢിയല്ല, അഥമ കർമ്മോദ്യോഗങ്ങളിൽ അവൻ നിരതനാകുന്നില്ല. അപ്പൊ അവനൊരു വിഡ്ഢിയില്ല എന്ന് മാത്രമല്ല, അഥമമായിട്ടുള്ള കർമ്മങ്ങളിൽ ഒന്നും അവനൊരിക്കലും നിരതനാകുന്നില്ല. ഭൗതിക മൂല്യങ്ങളും അവനില്ല. ശുഷ്കമായ യുക്തിവാദത്താൽ ഇത് സാധ്യമല്ല. വാസ്തവത്തിൽ സർവശക്തന്റെ കൃപയാൽ മാത്രമേ ഇത് സംഭവ്യമാകുന്നുള്ളൂ. ചുരുക്കത്തിൽ ജ്ഞാനം, നിർമുക്തത തുടങ്ങി മറ്റെല്ലാ ഗുണങ്ങളും ഒരു ശുദ്ധ ഭക്തനുണ്ടായിരിക്കും. എന്നാൽ ജ്ഞാനം അഥവാ നിസ്സംഗത മാത്രമുള്ള ഒരാൾ ഭക്തിനിഷ്ഠ തത്വങ്ങളിൽ നല്ല പരിചയമുള്ളവനാകണമെന്നില്ല. മനുഷ്യന്റെ പരമധർമ്മം ഭക്തിയാകുന്നു. അപ്പൊ ഭൗതിക മൂല്യങ്ങളൊന്നും ആർക്കുണ്ടാവില്ല? ഈ ശുദ്ധഭക്തൻ ഉണ്ടാവില്ല. ശുദ്ധഭക്തൻ എന്താ ഉണ്ടാവുന്നത്? ഭഗവാനോട് മാത്രം ആത്മീയമായ മൂല്യങ്ങൾക്കാണ് എപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത്. ശുഷ്കമായ യുക്തിവാദത്താൽ ഇത് സാധ്യമല്ല. വാസ്തവത്തിൽ സർവശക്തന്റെ കൃപയാൽ ഇത് മാത്രമേ സംഭവമാകുന്നുള്ളൂ. ചുരുക്കത്തിൽ എന്താണ്? ജ്ഞാനം, നിർമുക്തത തുടങ്ങി മറ്റെല്ലാ ഗുണങ്ങളും ഒരു ശുദ്ധഭക്തൻ ഉണ്ടായിരിക്കും. ജ്ഞാനം ഉണ്ടായിരിക്കും, നിർമുക്തത ഉണ്ടായിരിക്കും. അതായത് എന്തിൽ നിന്ന് മുക്തി? ഭൗതികമായ കാര്യങ്ങളിൽ നിന്ന്. ഇതെല്ലാം ആർക്കുണ്ടായിരിക്കും? ഒരു ശുദ്ധ ഭക്തൻ ഉണ്ടായിരിക്കും. എന്നാൽ ജ്ഞാനം അഥവാ നിസ്സംഗത മാത്രമുള്ള ഒരാൾ ഭക്തി നിഷ്ഠാതത്വങ്ങളിൽ നല്ല പരിചയമുള്ളവനാകണമെന്നില്ല. പക്ഷെ എന്നിരുന്നാലും ജ്ഞാനം നേടിയ ഒരു വ്യക്തി അല്ലെങ്കിൽ നിസ്സംഗത മാത്രമുള്ള ഒരു വ്യക്തി എന്തുണ്ടാവണമെന്നില്ല? ഭക്തിയുടെ തത്വങ്ങളിൽ പരിചയമുള്ളവനാകണമെന്നില്ല. മനുഷ്യന്റെ പരമമായ ധർമ്മം എന്താണ്? ഭക്തിയാണ്. ഭക്തിയുടെ സേവനമാണ് ഒരു മനുഷ്യന്റെ പരമമായ ധർമ്മം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ.